ഇത് കുട്ടനാട്, നെല്ലിൻ്റെയും ജലോത്സവങ്ങളുടെയും ഭൂമി. ഒരു കാലത്ത് കേരളത്തിൻ്റെ നെല്ലറയായിരുന്നു കുട്ടനാട്. നീണ്ട പാടങ്ങളുടെ കരപറ്റി ഒഴുകുന്ന കായലുകളും അവയ്ക്കിടയിൽ തലപൊക്കി നിൽക്കുന്ന മരതകത്തുരുത്തുകളും ഒരു കാർഷിക സമൂഹത്തിൻ്റെ ജന്മസാഫല്യമാണ്. വെള്ളത്തിനടിയിൽ നിന്നും പ്രകൃതിയും മനുഷ്യാധ്വാനവും കൊണ്ട് നിർമ്മിച്ചെടുത്ത നാട് കുട്ടനാട്. ഈ വിമൂഹ നൗകയുടെ ചരിത്രം അങ്ങ് സംഘകാലം മുതൽ ആരംഭിക്കുന്നു. ചരിത്രത്തിൻ്റെ ഈ ഹരിതശുദ്ധി കുട്ടനാടൻ ജനത താളാത്മകമായി ആഘോഷിക്കുകയാണ്. അത്തരം താളബന്ധത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് പ്രകൃതിയും പ്രകൃതിയോട് ബന്ധപ്പെട്ട ചലനങ്ങളുമാണ്. കുട്ടനാടിന് സവിശേഷമായ ഒരു പ്രകൃതിയുണ്ട്, അതുപോലെ ഒരു ഭൂമിശാസ്ത്രമുണ്ട്. ആ ഭൂമിശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമേ കുട്ടനാടിൻ്റെ താളത്തെ നോക്കിക്കാണാൻ നമുക്ക് കഴിയൂ. കുട്ടനാടിൻ്റെ പാട്ടിനും താളത്തിനും വ്യത്യസ്തത നൽകുന്നത് അവരുടെ അധ്വാനശീലം തന്നെയാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും കായൽ പരപ്പുകളും ഉൾക്കൊള്ളുന്ന ഹരിത ഭംഗി തന്നെയാണ് കുട്ടനാടിനെ മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കുട്ടനാടിൻ്റെ തനത് കാർഷിക സംസ്കാരത്തെക്കുറിച്ച് അറിയാനും പഠിക്കുവാനും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകരും പഠനയാത്രാ സംഘങ്ങളും ഇന്നും കുട്ടനാട്ടിൽ എത്തുന്നുണ്ട്. ഓരോ കർഷകൻ്റെയും വിയർപ്പ് തുള്ളിയും ഏറ്റ് പുളകിതയായി ഇവിടുത്തെ പുഴകളും നദികളും വശ്യമനോഹരിയായി ഒഴുകുന്നു. അവൻ തുഴയെറിഞ്ഞു മുന്നോട്ടു പോകുമ്പോഴും ആ നെഞ്ചിലെ സവിശേഷമായ ഒരു മൂളക്കം അവനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ആ മൂളക്കം സുഖീയമായൊരു താളമാണ്. ആ താളത്തിന് ഓടിയൊഴുകുന്ന ഈ കൊതുമ്പു വള്ളങ്ങൾ ജലതരംഗത്തിൻ്റെ സംഗീതവും താളങ്ങളുമാവുന്നു. ഒപ്പം എല്ലാത്തരം ജൈവികതയും ഈ പ്രകൃതിയുടെയും നാട്ടുകാരുടെയും താളത്തിൻ്റെ അനിവാര്യ ഭാഗങ്ങളാണ്. കാർഷിക വൃത്തിയുമായി ചേർന്ന് നിൽക്കുന്ന ഈ ജനതയുടെ ഉത്സവങ്ങളും നാടൻ കലകളും ഇന്നും ഹൃദ്യമായ ഒരനുഭവം തന്നെയാണ്. പച്ചക്കലകൾക്കിടയിലൂടെ കാൽപ്പനിക ചാരുതയേകുന്ന വിശാലമായ ജലപ്പരപ്പിലൂടെ ജീവിതത്തിൻ്റെ അർത്ഥവും ഭംഗിയും സൃഷ്ടിക്കുകയാണ് മനുഷ്യജീവിതങ്ങൾ. എല്ലാത്തിനുമപ്പുറം അവരെ ഒന്നാക്കുന്ന ജീവശിരകളാണ് താളം തുള്ളി നിൽക്കുന്ന ഈ കായൽപ്പരപ്പുകൾ. കുട്ടനാട് ഒരിതിഹാസ സൗന്ദര്യമാണ്. കർഷകരുടെ വിയർപ്പ് കൊണ്ട് എഴുതപ്പെട്ട ഇതിഹാസമാണ്. വിയർപ്പിൻ്റെ ഭൂമിയാണ്. അതിലുപരി ഒരു താളഭൂമി തന്നെയാണ് യഥാർത്ഥത്തിൽ കുട്ടനാട്. ഇവരുടെ താളം അധ്വാനത്തിൽ നിന്നുമാണ്. ദ്രുതതാളത്തിൻ്റെ സുന്ദര ഭൂമിയാണ് കുട്ടനാട്. അവരുടെ പാട്ടുകൾ ഒരിക്കലും ഇവർക്ക് പാട്ടിനു വേണ്ടിയായിരുന്നില്ല. ദുഃഖവും സ്വപ്നവും ആഘാതങ്ങളും ഈ പാടവരമ്പുകളിൽ പൂക്കുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ അവർ ഉള്ളു തുറന്നു പാടിയ പാട്ടുകളാണിവ. കുട്ടനാട് ഓരോ വംശത്തിനും അത്ഭുതങ്ങൾ ചമയ്ക്കുകയാണ്